സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മധ്യകിഴക്കൻ അറബിക്കടലിലെ ചക്രവാത ചുഴി അടുത്ത രണ്ട് ദിവസം കൂടി നിലനിൽക്കും. ബംഗാൾ ഉൾക്കടലിൽ നാളെയോടെ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. മധ്യവടക്കൻ കേരളത്തിൽ ശക്തമായ മഴ തുടരാൻ സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ കനത്ത മഴ തുടരുന്നു. അട്ടപ്പാടി ചുരം റോഡിൽ മൂന്നിടങ്ങളിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അതിരപ്പള്ളി ആനമല റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. ചാലക്കുടി പരിയാരത്ത് കപ്പത്തോട് കരകവിഞ്ഞു. സമീപത്തെ വീടുകളിൽ വെള്ളം കയറി. പെരിങ്ങൽകുത്ത് ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് ഉയരുകയാണ്. പെരിയാറിലും ജലനിരപ്പ് ഉയരുന്നു. ആലുവ ശിവക്ഷേത്രത്തിലും വെള്ളം കയറുകയാണ്. തീരദേശത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ മൂന്ന് മരണം. മലപ്പുറം കരിപ്പൂരിൽ കനത്ത മഴയിൽ വീട് തകർന്ന രണ്ട് കുട്ടികൾ മരിച്ചു. 8 വയസ്സും 7 മാസം പ്രായവുമുള്ള കുട്ടികളാണ് മരിച്ചത്. മാതാകുളം മുഹമ്മദ് കുട്ടിയുടെ വീടാണ് തകർന്നത്. സമീപത്തെ നിർമ്മാണത്തിലിരുന്ന മതിലിടിഞ്ഞു വീണാണ് അപകടം. കൊല്ലത്ത് ബൈക്ക് യാത്രികൻ തോട്ടിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. നാഗമല സ്വദേശി ഗോവിന്ദരാജയാണ് മരിച്ചത്. വീട്ടിലേക്ക് പോകും വഴി റോഡ് മുറിച്ചു കടക്കവേ തോട്ടിൽ വീണാണ് അപകടം. മലപ്പുറം പൂക്കോട്ടൂരിലും പലയിടത്തും വെള്ളം കയറി. കോഴിക്കോട് കുന്തമംഗലം പണ്ടാരപ്പറമ്പ് ചാലിയിൽ റോഡ് തകർന്നു. ഇടുക്കിയുടെ വിവിധ ഭാഗങ്ങളിൽ മഴ കുറഞ്ഞു. മുല്ലപ്പെരിയാറിലെ നിലവിലെ ജലനിരപ്പ് 128.60 അടി. ഇടുക്കിയിൽ രാത്രികാല യാത്രകൾ ഇന്നലെ മുതൽ നിരോധിച്ചു. വൈകിട്ട് 7 മണി മുതൽ 6 മണി വരെ യാത്ര അനുവദിക്കില്ല. 14-ാം തീയതി വരെ നിരോധനം തുടരും. കോന്നിയിൽ അച്ഛൻ കോവിലാർ പലയിടത്തും കരകവിഞ്ഞു. ജമ്മുകശ്മീരിലെ ഷോപ്പിയാനിലുണ്ടായ ഏറ്റുമുട്ടലിൽ 3 ഭീകരരെ സൈന്യം വധിച്ചു. നിരവധി ആയുധങ്ങളും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. പ്രദേശത്ത് ഏറ്റുമുട്ടൽ തുടരുകയാണ്. ജമ്മുകശ്മീരിൽ ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ച മലയാളി സൈനികന്റെ ഭൗതിക ശരീരം ഇന്ന് കേരളത്തിലെത്തിക്കും. കൊല്ലം ജില്ലയിലെ ഓടനാവട്ടം കുടവട്ടൂർ സ്വദേശി വൈശാഖ് ഇന്നലെയുണ്ടായ ഏറ്റുമുട്ടലിലാണ് വീരമൃത്യു വരിച്ചത്. കുടവട്ടൂരിലേക്ക് നാളെയാണ് ഭൗതിക ശരീരം എത്തിക്കുക. ഇന്നലെയാണ് വൈശാഖ് ഉൾപ്പെടെ 5 സൈനികർ ജമ്മുകശ്മീരിൽ വീരമൃത്യു വരിച്ചത്. മലയാളത്തിന്റെ മഹാനടൻ നെടുമുടി വേണുവിന് സാംസ്കാരിക കേരളം ഇന്ന് വിട നൽകും. പുലർച്ചെ വൈകിയ വേളയിലും പ്രിയ നടന് ആദരമർപ്പിച്ച സിനിമാലോകം. രാവിലെ 10 മണിക്ക് അയ്യൻകാളി ഹാളിൽ പൊതുദർശനം. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ ശാന്തി കവാടത്തിൽ. പ്രിയങ്കാ ഗാന്ധി വീണ്ടും ലഖീംപൂരിലെത്തും. മരിച്ച കർഷകരുടെ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഇന്നത്തെ സന്ദർശനം. കർഷക സംഘടനകൾ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പ്രിയങ്കാ ഗാന്ധിയും ഭാഗമാകും. ലഖീംപൂരിൽ കൊല്ലപ്പെട്ട കർഷകരുടെ ചിതാഭസ്മവും വഹിച്ചുകൊണ്ടുള്ള പ്രതിഷേധ യാത്രയ്ക്ക് ഇന്ന് തുടക്കം. കേന്ദ്രമന്ത്രി അജയ് മിശ്ര ടേനിയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. അതേസമയം പോലീസ് കസ്റ്റഡിയിൽ കഴിയുന്ന കേന്ദ്രമന്ത്രിയുടെ മകൻ ആശിഷ് മിശ്ര ടേനിയുടെ ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. രാജ്യവ്യാപകമായി ഇന്ന് കർഷക രക്തസാക്ഷി ദിനമായി ആചരിക്കാൻ സംയുക്ത കിസാൻ മോർച്ച ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ലഖീംപൂർ സംഭവത്തിൽ ആഭ്യന്തര സഹമന്ത്രി അജയ് മിശ്ര ഇപ്പോൾ രാജിവെക്കേണ്ടെന്ന് BJP. കേന്ദ്രമന്ത്രിക്കെതിരെ തെളിവുകൾ കണ്ടെത്തിയാൽ മാത്രം രാജി മതിയെന്ന നിലപാടിലാണ് സംസ്ഥാന നേതൃത്വം. ഇന്നലെ നടന്ന ഉത്തർപ്രദേശ് BJP നേതാക്കളുടെ യോഗത്തിലാണ് തീരുമാനം. അജയ് മിശ്രയുടെ രാജി ബ്രാഹ്മണ വിഭാഗത്തെ പാർട്ടിയിൽ നിന്ന് അകറ്റുമെന്ന് യോഗം നിരീക്ഷിച്ചു. കൽക്കരി ക്ഷാമത്തെ തുടർന്നുള്ള വൈദ്യുതി പ്രതിസന്ധി രാജ്യത്ത് സങ്കീർണമാകുന്നു. കൂടുതൽ സംസ്ഥാനങ്ങളിൽ ലോഡ് ഷെഡിംഗ് അനിവാര്യമെന്നാണ് നിഗമനം. രാജ്യത്തെ 135 താപനിലയങ്ങളിൽ 80% രൂക്ഷമായ കൽക്കരി ക്ഷാമം നേരിടുകയാണ്. ജനങ്ങൾ വൈദ്യുതി ഉപയോഗം കുറയ്ക്കണമെന്ന് ഡൽഹി, മഹാരാഷ്ട്ര, തമിഴ്നാട് സംസ്ഥാനങ്ങൾ അഭ്യർത്ഥിച്ചു. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് പഞ്ചാബ്, ഡൽഹി, ആന്ധ്ര, മഹാരാഷ്ട്ര മുഖ്യമന്ത്രിമാർ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്. അതിനിടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഊർജ്ജ കൽക്കരി വകുപ്പ് മന്ത്രിമാരുടെ യോഗം വിളിച്ചു.